ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ ആണ് വണ്ടി, പെട്രോൾ എഞ്ചിനാണ് വണ്ടി. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കസ്റ്റമർ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ രാവിലെയൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് നേരം നമ്മൾ വണ്ടി ഇട്ടിട്ട് പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ച് നേരത്തേക്ക് കീ കീ എന്നുള്ള ഒരു ബെയറിങ്ങിന്റെ സൗണ്ട് വരുന്നുണ്ട്. അത് കസ്റ്റമർ പറയുന്നത് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് അരമണിക്കൂർ നേരത്തേക്കെങ്കിലും ആ ഒരു സൗണ്ട് കാണും. ചിലപ്പോൾ അത് ക്വിക്കായിട്ട് അങ്ങ് പോകും, ചിലപ്പോൾ ഒരു 1-2 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് ആ ഒരു സൗണ്ട് അങ്ങ് പോകും. പക്ഷെ രാവിലെ മാത്രമേ ഉള്ളൂ, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ആ സൗണ്ട് വരുന്നുണ്ട്, ചിലപ്പോൾ ആ സൗണ്ട് കാണത്തുമില്ല. അതാണ് ഈ ഒരു വണ്ടിയുടെ കംപ്ലൈന്റ്. അപ്പോൾ നമ്മൾ ഇവിടെ ചെക്ക് ചെയ്യാൻ വന്നപ്പോൾ നമ്മൾ ക്ലച്ചിൽ ഇങ്ങനെ കാല് വെക്കുന്ന സമയത്ത് ഒരു ദിവസം വണ്ടി ഇവിടെ ഇട്ടിരുന്നു, സൗണ്ട് കേൾക്കാൻ വണ്ടി വരുന്ന സമയത്ത് വണ്ടിക്ക് സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഒരു ദിവസം ഇട്ടിരുന്നിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ ക്ലച്ചിന്റെ ഭാഗത്തു നിന്നാണ് ആ ഒരു സൗണ്ട് വരുന്നത്. ക്ലച്ച് നമ്മൾ ചെറുതായിട്ട് കാല് വെക്കുമ്പോഴത്തേക്ക് ആ സൗണ്ട് ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ ഉള്ള സൗണ്ട് ഉണ്ട്. പക്ഷെ സെയിം നമ്മൾ ബെൽറ്റ് സൗണ്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യും, പക്ഷെ ക്ലച്ചിന്റെ ഭാഗത്തു നിന്നാണ് ആ സൗണ്ട് വരുന്നത്. അപ്പോൾ ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ട് നമ്മൾ വിടുമ്പോൾ, ഫുള്ള് ചവിട്ടി കഴിഞ്ഞാൽ സൗണ്ട് കിട്ടില്ല, പക്ഷെ ഫുള്ള് ചവിട്ടിയിട്ട് വിടുന്ന സമയത്ത് ആ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഗിയർ ബോക്സും ക്ലച്ചും കാര്യങ്ങളെല്ലാം അയച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കണ്ടീഷൻ കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇതിന്റെ ഗിയർ ബോക്സ് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ക്ലച്ച്, പ്രഷർ പ്ലേറ്റും അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഗിയർ ബോക്സ് അഴിച്ചു വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ക്ലച്ച് അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിലീസ് ബെയറിംഗിന്റെ ഭാഗത്തോട്ട് നോക്കാം. ആ സൗണ്ട് കേൾക്കുന്നത് റിലീസ് ബെയറിംഗിന്റെ സൗണ്ട് ആണ് കേൾക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് അഴുക്ക്, അതായത് ക്ലച്ച് തീർന്നതിന്റെ ഫൈബറിന്റെ പൊടിയാണ് ഈ രണ്ട് സൈഡിലും ഇങ്ങനെ ചുറ്റിനും റിലീസ് ബെയറിംഗിന്റെ ഇതിൽ കാണുന്നത്. അതുപോലെ തന്നെ ഈ റിലീസ് ബെയറിംഗ് ഓടുന്നത്, അതായത് നമ്മൾ ക്ലച്ച് ചവിട്ടുമ്പോൾ ഇങ്ങനെയാണ് ഇത് വർക്ക് ആവുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നല്ല രീതിയിലുള്ള, അതായത് ഈ വണ്ടിക്ക് ക്ലച്ചിന് ടൈറ്റും ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ അത് കസ്റ്റമർ സ്ഥിരം ഓടിക്കുന്നത് കൊണ്ട് ആ ഒരു ടൈറ്റ് അവർക്ക് ഫീൽ ചെയ്തത്. പക്ഷെ നമ്മൾ വണ്ടി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിന് ടൈറ്റും അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് അഴുക്കും കാര്യങ്ങളുമാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്. അതുപോലെ തന്നെ വെല്ലൗസിന്റെ ഭാഗങ്ങളെല്ലാം ഫുള്ള് ക്ലച്ചിന്റെ പൊടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സൗണ്ട് കേൾക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അതായത് ഇതിന്റെ റിലീസ് ബെയറിംഗ് പോയിട്ട് ഈ ഭാഗത്ത്, അതായത് പ്രഷർ പ്ലേറ്റിൽ ഇങ്ങനെ ഒരയുമ്പോൾ കിട്ടുന്ന ഒരു സൗണ്ടാണ് എന്ന് കേൾക്കുന്ന ആ ഒരു സൗണ്ട്. അപ്പോൾ ഈ ബെയറിംഗ് ആണ് നമുക്ക് മാറ്റേണ്ടത്. ബെയറിംഗ് മാറുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ ക്ലച്ചും കാര്യങ്ങളൊക്കെ മാറേണ്ടതാണ്. അപ്പോൾ ക്ലച്ചിന്റെ കണ്ടീഷൻ നമുക്ക് നോക്കാം. ഒന്ന് വിളിച്ചേ. ബെയറിംഗ് നമ്മൾ കറക്കി വിടുമ്പോൾ നല്ല രീതിയിലുള്ള മൂളിച്ചയാണ് ഇതിനകത്ത് കേൾക്കുന്നത്. അതായത് ഇതിന്റെ പൊടിയും കാര്യങ്ങളൊക്കെ കയറിയിട്ട് ബെയറിങ്ങിന്റെ ഇടയ്ക്ക് ജാമായിട്ട് ബെയറിങ് പോകുന്നതാണ് ഈ ഒരു കംപ്ലൈന്റ് വരാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം. അപ്പോൾ ചില ടൈമിൽ, അതായത് ഒന്ന് ബെയറിംഗ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിന്റെ പൊടി അഴുക്കും കാര്യങ്ങളും എല്ലാം പോകും. അപ്പോൾ ബെയറിംഗ് ഒന്ന് ഫ്രീ ആയി കഴിയുമ്പോൾ ആ സൗണ്ട് കേൾക്കില്ല. പക്ഷെ നമ്മൾ അല്ലാണ്ട് രാവിലെയൊക്കെ എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കുറച്ച് നേരം ഇട്ടിട്ട് എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ആ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ക്ലച്ചിന്റെ അവസ്ഥ നമുക്ക് നോക്കാം. ക്ലച്ച് നമ്മൾ തട്ടുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള പൊടി ഇതിനകത്ത് നിന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നോക്കിയാൽ റിവിറ്റ് ഏകദേശം പിടിച്ചില്ല എന്ന് പറഞ്ഞ ആ ഒരു രീതിയിലാണ് അതിന്റെ റിവിറ്റ് നിൽക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ഒരു വെട്ടിന്റെ ഭാഗങ്ങളെല്ലാം ഫുള്ളായിട്ട് തേഞ്ഞ് പോയിട്ടുണ്ട്. ഈ ഭാഗത്ത് നോക്കാം, ഈ ഭാഗത്തും അതേപോലുള്ള ഒരു അവസ്ഥയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ കിലോമീറ്റർ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരെ ഫ്ലൈവീലിൽ പിടിക്കും, ഈ റിവിറ്റ് ഫ്ലൈവീലിൽ പിടിക്കും, അതുപോലെ തന്നെ പ്രഷർ പ്ലേറ്റും ഫ്ലൈവീലിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫ്ലൈവീൽ നമുക്ക് മാറേണ്ട ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ റിലീസ് ബെയറിംഗ് നമുക്ക് മാറണം. അതുപോലെ തന്നെ ക്ലച്ച് പ്ലേറ്റ്, പ്രഷർ പ്ലേറ്റ്, ഇതെല്ലാം നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതാണ് അതിന്റെ ക്ലച്ചിന്റെ അവസ്ഥ, അതുപോലെ തന്നെ റിലീസ് ബെയറിംഗിന്റെ മൂളിച്ചയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലൈന്റ്, നമ്മൾ ക്ലച്ചിൽ ചെറുതായിട്ട് കാല് കൊടുക്കുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള മൂളിച്ച കേൾക്കുന്നു. പക്ഷെ കുറച്ച് ദൂരം ഓടിച്ചു കഴിയുമ്പോൾ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ പോകുമ്പോഴത്തേക്ക് ആ ബെയറിംഗിന്റെ ആ ഒരു സൗണ്ട് കേൾക്കുന്നില്ല. പക്ഷെ ക്ലച്ചിന് നല്ല രീതിയിലുള്ള ഹാർഡ് ഉണ്ട്. അപ്പോൾ ഈ ക്ലച്ചിന് ടൈറ്റ് വന്ന്, അതായത് ക്ലച്ച് നമ്മൾ ചവിട്ടുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ടൈറ്റ് ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അത് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നോക്കുക. ക്ലച്ച് ഡിസ്കിന്റെ പൊടിയെല്ലാം കൂടെ കയറി, അതായത് ക്ലച്ച് ഡിസ്ക് തീരാറായിട്ട് പൊടിയെല്ലാം കൂടെ കയറി ഇരുന്നിട്ട് ഇതിന്റെ റിലീസ് ബെയറിംഗിന്റെ ഇടയ്ക്ക് കയറും. അതുപോലെ തന്നെ റിലീസ് ബെയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന ആ ഒരു ഭാഗത്തൊക്കെ കയറി ഇരുന്നിട്ട്, ഇപ്പൊ നമ്മൾ കണ്ടതുപോലെ ഫുള്ളായിട്ട് അഴുക്ക് പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ഈ റിലീസ് ബെയറിംഗ് കറക്റ്റായിട്ട് മുകളിലോട്ടും താഴോട്ടും പ്രസ് ആവാത്ത ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് ഈ ഹാർഡ് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ രണ്ടാമത്തെ കേസ് വരുന്ന പ്രഷർ പ്ലേറ്റിന്റെ ആ ഒരു പ്രഷർ വേരിയേഷൻ കൊണ്ട് നമുക്ക് ക്ലച്ചിന് ഹാർഡ് വരും. അതായത് ക്ലച്ച് ഡിസ്ക് തീരാറാവുമ്പോഴാണ് ഈ ഒരു പിന്നെ ഹാർഡ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 80,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അപ്പോൾ ഇതിന്റെ റിലീസ് ബെയറിംഗ് ആയിരുന്നു കംപ്ലൈന്റ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതിന്റെ റിലീസ് ബെയറിംഗ് മാറണം, അതുപോലെ തന്നെ ക്ലച്ച് പ്രഷർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ മാറണം, അതുപോലെ തന്നെ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.